വെൽക്കം ബാക്ക്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതിനാൽ എല്ലാവർക്കും പനിയും ജലദോഷവും ചുമയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹോം റെമഡി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കണേ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ പ്ലീസ് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയിലേക്ക് വന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കെറ്റിലിൽ വെള്ളം വെച്ചു കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ഗ്ലാസ്സെങ്കിലും കുടിക്കണത് നല്ലതാണ്. മിനിമം 1 ഗ്ലാസ്സെങ്കിലും കുടിക്കുക. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്ത അതുകൊണ്ട് പയ്യെ റിലാക്സ് ചെയ്ത് ഇരുന്ന് കുടിക്കാനായിട്ട് നോക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇടാൻ പറ്റുന്ന കഷ്ണങ്ങൾ വെള്ളത്തിലേക്ക് ഞാൻ അരിഞ്ഞിടും കേട്ടോ. അല്ലാതെ കുറച്ച് വെണ്ടയ്ക്കയും തക്കാളിയും അതൊന്നും വെള്ളത്തിലേക്ക് അരിഞ്ഞിടാൻ പറ്റില്ല. എന്നിട്ട് കുറച്ച് നേരം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് വയ്ക്കും. അതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കും. സാമ്പാർ ഉണ്ടാക്കുന്നതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഇതിന് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് പൊടികളെല്ലാം ചേർത്തിടുന്നത്. പൊടികളും മല്ലിപ്പൊടി കുറച്ചിടും, മുളക് പൊടി ഒരു കുറച്ചിടും, പിന്നെ സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരൊറ്റ വിസിലടിപ്പിക്കും കേട്ടോ. ഈ വിസിലടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൻ്റെ എയർ മൊത്തം പോകുന്ന വരെ വെയിറ്റ് ചെയ്യണം. സാമ്പാറിലേക്ക് ഇപ്പോൾ കടുകും എല്ലാം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകെല്ലാം വറുത്തിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കലെല്ലാം കഴിഞ്ഞിട്ട് കുട്ടികൾ മദ്രസയിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ മദ്രസയിൽ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കൊണ്ടുപോയി വിടുകയാണ് കേട്ടോ. കാരണം എന്നും 5 മിനിറ്റ് താമസിച്ചായിരിക്കും പോണത്. അപ്പോൾ ഞാൻ സ്കൂട്ടറിന് കൊണ്ടുപോയി വിടും ഇവരെ. അപ്പോൾ അവരെ കൊണ്ടുവിട്ടതിന് ശേഷം പിന്നെ ഞാൻ നേരെ ബെഡ്റൂമിലേക്ക് പോന്നു. എന്നിട്ട് ബെഡും ബെഡ്ഷീറ്റും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി വയ്ക്കും. പിന്നെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, ഇവിടെ എല്ലാം ചിലപ്പോൾ എല്ലാം ഒന്ന് നിരന്ന് പിടിച്ച് കിടക്കും. അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി പറക്കി വയ്ക്കുകയാണ്. അപ്പോൾ ചോറ് മാത്രമാണ് വിറകടുപ്പിൽ ഉണ്ടാക്കാറുള്ളൂ. അത് തന്നെ ഇവിടെ വിറകൊക്കെ കുറവാണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചോറ് വയ്ക്കുകയാണ് കേട്ടോ ചെയ്യണത്. അരി അടുപ്പത്തിട്ടതിന് ശേഷം പിന്നെ ഞാൻ ചായ കുടിച്ച പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം ചായ കുടിച്ചതിന് ശേഷം ഒറ്റ പാത്രവും കഴുകിയിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ചായ കുടി കഴിയുമ്പോൾ തന്നെ അടുക്കളയൊക്കെ മൊത്തത്തിൽ വൃത്തിയേടാവും. ഇനി ഇതെല്ലാം കഴുകി വെച്ചിട്ട് അടുക്കള കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ട് തുടച്ചിട്ടിട്ടാട്ടോ ഇനി കറികളൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ പാത്രമെല്ലാം ഞാൻ കഴുകി വെച്ചു. ഇനി കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിടും. ചുമ്മാ വെള്ളം നനച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ആദ്യം തന്നെ കൗണ്ടർ ടോപ്പും അടുക്കളയും ഒന്ന് ക്ലീൻ ചെയ്താലാണ് കേട്ടോ സമാധാനമാവുള്ളൂ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ പോലെയാണ് എനിക്ക് തോന്നാറ്. ഇനി കറിക്ക് വേണ്ടതൊന്ന് റെഡിയാക്കി എടുക്കലാണ്. അപ്പോൾ രാവിലത്തെ സാമ്പാറുണ്ട്. പിന്നെ തോരൻ വയ്ക്കാനായിട്ട് ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള അരിഞ്ഞിടുന്നുണ്ട്. അടുത്തത് ചെറിയ മീനുണ്ടായിരുന്നു. അപ്പോൾ അത് മസാല പുരട്ടി വച്ചായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. ഇത് ഇക്കാട് ഉമ്മിച്ചിയാണ്, നടക്കില്ലാത്ത ആളാണ്. അപ്പോൾ യൂറിനറി ട്യൂബ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഇവിടെയും കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഫുഡിൻ്റെ പണികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അടിച്ചു വാരി കളയാനുണ്ട്. അതൊന്ന് അടിച്ചു വാരി കളയുവാണ്. തുടയ്ക്കുന്നൊന്നുമില്ല കേട്ടോ ഇന്ന്. പിന്നെ ഇന്ന് വൈകുന്നേരം നബിദിനത്തിൻ്റെ മദ്രസയിൽ പിള്ളേർക്ക് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ പിള്ളേരെ ഞാൻ രാവിലെ മദ്രസയിൽ വിട്ടു എന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ ഇളയ മോന് അവിടെ ചെന്നപ്പം അപ്പം മഴയൊക്കെ ആണല്ലോ. അപ്പോൾ അവിടെ എന്താ വെള്ളത്തിൽ തെന്നി വീണെന്നും പറഞ്ഞിട്ട് ഉസ്താദ് എന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പോയിട്ട് അവനെ വിളിച്ചു കൊണ്ടു. അപ്പോൾ ഉമ്മീനെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചു കൊണ്ടുവന്നാൽ അവൻ ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമ്മുടെ പനിക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ഒക്കെയുള്ള നല്ലൊരു മരുന്ന് ഉണ്ടാക്കുന്നത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിള്ളേർക്ക് ഇതാണ് കൊടുക്കുന്നത്. ഇതിലേക്ക് തുളസിയില, പനിക്കൂർക്കയില, ഇഞ്ചി, കുരുമുളക് 2-3 പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് കൽക്കണ്ടാണ് കേട്ടോ എടുത്തേക്കണം. ഇത്ര എടുക്കണം. ഇനി ഇഞ്ചിയും ഒരു 3-4 കുരുമുളക് എടുത്താൽ മതി കേട്ടോ. ഇഞ്ചിയും ചെറിയ കഷ്ണം ഒരു ഇഞ്ചിന്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഈ ഇഞ്ചി നമ്മൾ ചീഞ്ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഒന്ന് ചൂടായി ഒന്ന് വരണം കേട്ടോ. ഇഞ്ചിയും കുരുമുളകും ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ട് ചൂടാക്കണം.
അത് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിൽ നമ്മുടെ പനിക്കൂർക്കയിലയും പിന്നെ തുളസിയിലയും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക പറയില്ല, ചൂടാക്കിയിട്ട് അതിൻ്റെ നീര് കിട്ടാൻ പാകത്തിന് അതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം നമ്മളിനി അര ഗ്ലാസ് ആവുന്ന വരെ വറ്റിച്ചെടുക്കണം. ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കൽക്കണ്ടം ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ കൽക്കണ്ടം ഇച്ചിരി കുറവായിരുന്നു, അപ്പോൾ മധുരം കുറവായ കാരണം കൊണ്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനം കൽക്കണ്ടം ചേർക്കാം, അല്ലെങ്കിൽ സാധാ കൽക്കണ്ടം, അല്ലെങ്കിൽ ശർക്കര, ഇത് മൂന്നുമാണ് കേട്ടോ ചേർക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിപ്പയിലൂടെ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുക കേട്ടോ. എന്നിട്ട് പിള്ളേർക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് കൊടുക്കണം കേട്ടോ. ഞാനിത് വൈകുന്നേരമാണ് പിള്ളേർക്ക് കൊടുക്കാറ്. ഈ മരുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ 2 നേരം കൊടുക്കാം, അല്ലെങ്കിൽ 1 നേരമാണെങ്കിലും കൊടുത്താൽ മതി കേട്ടോ. ചെറിയ ചൂടോടുകൂടി കൊടുക്കുന്നതാണ് നല്ലത്. കഫമൊക്കെ ഇളകി പോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിള്ളേർ കുടിക്കുകയും ചെയ്യും, നല്ല മധുരമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ കമൻറ്റായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ഇമോജിയെങ്കിലും കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. താങ്ക്